മതപ്രഭാഷകൻ തൊഴിൽ കുടുംബത്തെ അധിക്ഷേപിച്ച് സംസാരിച്ച വിഷയം കെ എസ് ബി അതിന് എന്തു നടപടി സ്വീകരിച്ചു എന്നുള്ളത്. ഈ തിരൂർ ബ്ലോക്കിന്റെ ഭാരവാഹികൾക്ക് അത് ശരിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ വിഷയം എന്റെ ശ്രദ്ധയിലേക്ക് തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയും നമ്മുടെ താലൂക്കും കൊണ്ടുവന്നിട്ടുണ്ട്. സ്വതവേ നിങ്ങൾക്കറിയാം, ഞാൻ ഇത്തരം വിഷയങ്ങളിൽ എൻ്റെതായിട്ടുള്ള രീതിയിലേക്ക് ഇടപെടലുകൾ നടത്തുന്ന ഒരാളാണ് ഞാൻ. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് തന്നെ പലരും ഇദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് ഫോണ് സ്വിച്ച് ഓഫ് ആണ്. ഇയാൾ മഞ്ചേരിയുള്ള ഒരാളാണ്, ഏതൊരു ഫൈസി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ വേദികളിലും പറയുന്ന പോലെ നമുക്ക് എല്ലാ മതപണ്ഡിതന്മാരുമാണ്, എല്ലാ രാഷ്ട്രീയക്കാരുമാണ്, എല്ലാ ആളുകളും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. പക്ഷേ ഇത്തരം ആളുകൾ നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ച മതി, രാഷ്ട്രീയക്കാരായാലും മതപണ്ഡിതന്മാരായാലും മറ്റു ആരുകളാണ്, ആളുകളെല്ലാം തന്നെ അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ മണ്ടയ്ക്ക് കുത്തുന്ന ഒരു പതിവാണ്. അപ്പൊ ഈ വിഷയം എന്ന് പറയുന്നത് ഇവിടെ അറിയാതെ പോയ കുറെ ആളുകൾ നമ്മൾ ഈ ചെയ്യുന്ന തൊഴിലിനെ പഴയ കാലത്ത് നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ ഒരു ചെയ്തിരുന്ന കാലഘട്ടം വെറുതെ വിളമ്പുക, എന്നിട്ട് മറ്റുള്ളവരുടെ ഒരു സമൂഹത്തെ ഒന്ന് താഴ്ത്തി പരാമർശിച്ചു പോയാലും അദ്ദേഹത്തിന് അതൊരു ഒരു സുഖം മനസ്സിലെ. അങ്ങനെയാണല്ലോ ചില കാര്യങ്ങൾ. ഒരാളെ നമ്മളെ കൂട്ടത്തിൽ ഒരാളെ പരമാവധി കൊണ്ടാണ്ട് പരിഹസിച്ച് ഒരു കഥാപാത്രമാക്കി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ആളുകൾ, അതിലൊരു കാഴ്ചപ്പാടുള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് പല ശ്രമം നടത്തി സാധിക്കാതെ വന്ന സമയത്ത്, സ്വിച്ച് ഓഫ് പറയുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പർ തിരഞ്ഞു പിടിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് അയച്ച മെസ്സേജും അയാൾ തന്ന മറുപടി ഞാൻ നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറിക്കും താലൂക്കിൻ്റെ പ്രസിഡന്റും അയച്ചു കൊടുത്തിട്ട്. അയാള് അന്ന് ഉമ്മറയ്ക്ക് പോയത്, ഉമ്മറയ്ക്ക് പോയ സമയത്ത് അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെ ഉണ്ടായ വിഷയങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് തിരൂർ താലൂക്കില് തിരൂർ ബ്ലോക്കിന്റെ പ്രവർത്തകർ വളരെ ക്ഷോഭത്തിലാണ്, നിങ്ങളൊന്ന് കണ്ടുമുട്ടേണ്ട അത്യാവശ്യമുണ്ട്, നിങ്ങൾ നേരിട്ട് സംസാരിക്കേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. അയാളത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് അയാള് സംസാരിച്ചതിൽ വന്ന ആ വിഷയത്തിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. ഖേദം പ്രകടിപ്പിച്ച വോയിസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് പലപ്പോഴായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, നിങ്ങൾ സംസാരിക്കുക, ഇതുമാതിരിയുള്ള ഓരോരുത്തർ സംസാരിക്കുക, അവസാനം ഖേദം പ്രകടിപ്പിക്കുക. ഞാൻ പറഞ്ഞു, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി സ്റ്റേജുകളിൽ സംസാരിക്കുന്നത്, എന്തിനാണ് നമ്മുടെ ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളുകൾ എത്തിപ്പെടുന്നത്? നമ്മളിൽ നിന്ന് നല്ല വചനങ്ങൾ കേൾക്കാൻ, നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങൾ പത്തെണ്ണം ഉണ്ടെങ്കിൽ ഒന്നെങ്കിലും അത് ഫലിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇവരെ ഈ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി വരുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ നിങ്ങളെ ഞങ്ങൾ നേരിട്ട് ധരിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞാൽ നിങ്ങളെ വിവരം അറിയിക്കാൻ തുടങ്ങി. പക്ഷേ രണ്ട് പ്രാവശ്യം പിന്നീട് ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. അദ്ദേഹത്തിന് മനസ്സിലായി നേരിട്ട് സംസാരിക്കുമ്പോൾ ഒരു സ്ഥിതിഗതികൾ മാറുമെന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരിക്കും. ഏതായാലും ഞങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഈ ഒരു ജനറൽ ബോഡിയിൽ വന്ന ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് തീർച്ചയായും ശ്രമം നടത്തും. അദ്ദേഹത്തെ നമ്മൾ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സഹായത്തോടെ ഞാനുൾപ്പെടെയുള്ള സംഘത്തെ, തിരൂരിൽ നിന്നുള്ള സംഘത്തെ കൂട്ടി അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണും എന്ന് ഈ ജനറൽ ബോഡി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരും. ക്ഷേമനിധി ഓഫീസിലേക്ക് നമ്മൾ ധർണ നടത്തിയത് എന്തിനാണ്? നിലവില് ക്ഷേമനിധിയിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന തുക മുമ്പ് കാലങ്ങളിൽ 120 രൂപയാണ് ഒരു വർഷത്തേക്ക്. പിന്നീട് അത് 1200 രൂപയാക്കി ഒരു വർഷത്തേക്ക് നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആനുകൂല്യങ്ങളോ, നേരത്തെ നമുക്ക് 2 പെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അത് 1 പെൻഷനായി വെട്ടിച്ചുരുക്കി.
അങ്ങനെ ക്ഷേമനിധിയിലുള്ള ഓരോ ആനുകൂല്യങ്ങളും ഓരോന്നോരോന്നായി വെട്ടിക്കുറയ്ക്കുകയും തുകയുടെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സമരമുഖത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ അന്ന് സമരമുഖത്ത് ആവശ്യപ്പെട്ട കാര്യങ്ങൾ സർക്കാരിന് നിവേദനമായിട്ട് നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ നിവേദനമായി നൽകിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന മതി സർക്കാരിന്റെ കാര്യങ്ങളാണ്, അത് ഏത് സർക്കാർ വന്നാലും നമ്മൾ ആ സർക്കാരുകൾക്ക് നിവേദനം കൊടുക്കും. ചോദ്യങ്ങൾ ആവശ്യപ്പെട്ട ഇഷ്ടംപോലെ നമ്മൾ ആവശ്യപ്പെടും, കിട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക കുന്നിക്കൂര് പോലെ അങ്ങോട്ട് കിട്ടും.